Hello everyone, welcome back to my YouTube channel. In the last class, അതായത് part 2-ൽ നമ്മൾ ഈ ചാപ്റ്റർ പഠിച്ചു. ഇനി അതിൻ്റെ നോട്ട്സാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഈ വീഡിയോയിലൂടെ നമ്മൾ ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസ് മാത്രമേ ഡിസ്കസ് ചെയ്യാൻ പോകുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് കടക്കാം. First question answer. Answer these questions in a few words or a couple of sentences each. First one. How old are Margie and Tommy? Easy question. നമ്മൾ ചാപ്റ്റർ പഠിച്ചപ്പോൾ പറഞ്ഞിരുന്നു മാർഗിക്ക് 12 വയസ്സും ടോമിക്ക് 13 ഏജ് എന്നും പറഞ്ഞു. അപ്പോൾ ആൻസർ ഇതാണ്. മാർഗി ഈസ് 11 ആൻഡ് ടോമി ഈസ് 13 years old. ഓക്കെ, സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് ആൻസർ. Yes, the second question. What did Margie write in her diary? Easy one. നമ്മൾ ചാപ്റ്റർ പഠിച്ചപ്പോൾ പറഞ്ഞു ടോമിക്കൊരു ബുക്ക് കിട്ടിയപ്പോൾ അന്ന് തന്നെ മാർഗി അവളുടെ ഡയറിയിൽ എഴുതി വെച്ചു. എന്താണ് എഴുതിയത്? ടോമി ഫൗണ്ട് എ റിയൽ ബുക്ക്. അപ്പോൾ ആൻസർ ഇതാണ്. മാർഗി wrote today Tommy found a real book. ഇതാണ് ആൻസർ. തേർഡ് ക്വസ്റ്റ്യൻ. Had Margie ever seen a book before? Answer. No. Margie had never seen a book before. അതായത് മാർഗി ഫ്യൂച്ചർ 2157 ഒരാളാണ്. മാർഗി ഇതിനു മുമ്പ് ഒരു ബുക്ക് കണ്ടിട്ടില്ല. അപ്പോൾ ആൻസർ നോ. മാർഗി ഹാഡ് നെവർ സീൻ എ ബുക്ക് ബിഫോർ. ഫോർത്ത് ക്വസ്റ്റ്യൻ. What things about the book did she find strange? That I will give. Margie found it strange that the words printed on a book stood still instead of moving the way they did on a screen. She also found it odd that the words on a page always remained the same as the first time they were read. മാർഗി അപരിചിതമായി കണ്ടുപിടിച്ചു അതൊരു ബുക്കിൽ പ്രിൻ്റ് ചെയ്തിരിക്കുന്ന വാക്കുകൾ മുഴുവൻ അവിടെ തന്നെ നിൽക്കുമായിരുന്നു. അവർ സ്ക്രീനിൽ ചെയ്ത പോലെ അല്ല, ബുക്കിൻ്റെ അകത്തൊരു വേർഡ്സ് അവിടെ തന്നെ നിൽക്കുമായിരുന്നു. സ്ക്രീനിലാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആ വേർഡ്സ് അണങ്ങിക്കൊണ്ടിരിക്കും. പക്ഷേ ബുക്കിലാണെങ്കിൽ ഒരു വാക്ക് അവിടെ തന്നെ കാണുമായിരുന്നു. അതാണ് മാർഗി കണ്ടുപിടിച്ചത്. മാർഗി ഇതും കൂടി കണ്ടുപിടിച്ച്, അതായത് ഒരു പേജിലുള്ള വാക്കുകൾ അതെല്ലാം അവിടെ തന്നെ കാണുമായിരുന്നു. അവരാദ്യമേ വായിച്ച വാക്കുകൾ അവർ വായിച്ചത് അത് അവിടെ തന്നെ കാണുമായിരുന്നു. ഈ സ്ക്രീനിൽ വായിക്കുമ്പോൾ അവർക്ക് അത് പോവും, പിന്നെ അത് കിട്ടില്ല. സ്ക്രീനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങും, പക്ഷേ ഈ ബുക്കിൻ്റെ അകത്തുള്ളത് അവിടെ തന്നെ കാണുമെന്നാണ് മാർഗി കണ്ടുപിടിച്ചത്. ഓക്കെ, ഫിഫ്ത്ത് വൺ. What do you think a telebook is? A book that can be displayed on a screen is called a telebook. അതായത് ടെലിബുക്ക് എന്ന് പറഞ്ഞാൽ അത് ഒരു സ്ക്രീനിൽ തെളിയുന്ന ബുക്ക്, അതാണ് ടെലിബുക്ക്. അത്രയേ ഉള്ളൂ. സിക്സ്ത് വൺ. Where was Margie's school? Did she have any classmates? മാർഗിയുടെ സ്കൂൾ എവിടെയാണ്? അവർക്ക് ക്ലാസ്മേറ്റ്സ് ഉണ്ടോ? Okay, answer. Margie's school was in her home itself. It was right next to her bedroom. So no, she did not have any classmates. മാർഗിയുടെ സ്കൂൾ അവളുടെ വീട്ടിൽ തന്നെയാണ്. അത് അവളുടെ റൈറ്റ് നെക്സ്റ്റ് ടു ഹെർ ബെഡ്റൂമിൻ്റെ അടുത്ത് തന്നെയാണ്. റൈറ്റ്. നോ, അവൾക്ക് ക്ലാസ്മേറ്റ്സ് ഒന്നും ഇല്ല. ഓക്കെ, സെവൻത് വൺ. വാട്ട് സബ്ജക്ട് ഡിഡ് മാർഗി ആൻഡ് ടോമി ലേൺ? ആൻസർ. മാർഗി ആൻഡ് ടോമി ലേൺ ജോഗ്രഫി, ഹിസ്റ്ററി ആൻഡ് അരിത്തമാറ്റിക്. അതായത് ഏതൊക്കെ സബ്ജക്റ്റാണ് മാർഗി ടോമി പഠിച്ചിരുന്നത്? മാർഗി ജോഗ്രഫി ആൻഡ് അരിത്തമാറ്റിക്, ടോമി ഹിസ്റ്ററി. അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞല്ലോ. ഇനി ഞാൻ എല്ലാത്തിൻ്റെ ആൻസേഴ്സ് മാത്രമേ പറയത്തുള്ളൂ, സ്ക്രീനിൽ തരത്തില്ല. ഓക്കെ, ആൻസേഴ്സ് ഫോളോയിങ് വിത്ത് റെഫറൻസ് ടു ദ സ്റ്റോറി. ഫസ്റ്റ് വൺ. I wouldn't throw it away. Who says these words? First one. Who says these words? I wouldn't throw it away എന്ന് പറഞ്ഞത് ആരാണ്? ടോമിയാണ്, അല്ലേ? ഈ ടെലിബുക്സ് എന്ന ടോമി എറിയില്ല എന്നാണ് അവിടെ പറയുന്നത്. ടെലിബുക്സിനാണ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Who says these words? Tommy said these words. Second one. What does it refers to? അതായത് I wouldn't throw it. ഇറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ടോമി എന്താണ് എറിയില്ല എന്ന് പറയുന്നത്? അവൻ്റെ ടെലിബുക്സ്, അതായത് അവൻ്റെ കമ്പ്യൂട്ടർ, അതാണ്. സെക്കൻഡ് വൺ. വാട്ട് ഡസ് ഇറ്റ് റെഫർ ടു?
Answer. It refers to the television screen on which you could read over a million books. Okay. Third one. What is it being compared with by the speaker? ഇത് എന്താണ് സ്പീക്കറുമായിട്ട് കമ്പയർ ചെയ്യുന്നത്? അതിൻ്റെ ആൻസർ ഞാൻ പറയാം. ടോമി ഈസ് കമ്പയറിങ് ദ ടെലിവിഷൻ സ്ക്രീൻ ടു ദ റിയൽ ബുക്സ്. He thought after reading such books, one would have to throw them away. But he would never throw away his telebooks. അതായത് ഇവിടെ ഇറ്റ് എന്ന് പറയുന്നത് എന്തിനായിട്ടാണ് സ്പീക്കർ കമ്പയർ ചെയ്തിരിക്കുന്നത് എന്നാണ് ചോദ്യം. അപ്പോൾ ടോമി ടെലിവിഷൻ സ്ക്രീനിനെ റിയൽ ബുക്സുമായിട്ട് ആണ് കമ്പയർ ചെയ്തിരിക്കുന്നത്. അവൻ വിചാരിച്ചു ഇതുപോലത്തെ ബുക്കെല്ലാം വായിച്ചെറിയുമ്പോൾ ഒരാൾ വലിച്ചെറിയുന്നു, പക്ഷെ അവൻ്റെ ടെലിബുക്സിനെ അവൻ വലിച്ചെറിയില്ല. ഇതാണ് തേർഡ് വണ്ണിൻ്റെ ആൻസർ. ഫസ്റ്റ് വണ്ണിൽ തേർഡ് വണ്ണിൻ്റെ ആൻസർ ഇതാണ്. ഓക്കെ, ഇനി അടുത്തത് സെക്കൻഡ് വൺ. ഓക്കെ, സെക്കൻഡ് വൺ. Okay, second one. Sure, they had a teacher, but it wasn't a regular teacher. It was a man. First one. Who does they refer to? ഇവിടെ ഷുവർ ദേ ഹാഡ് എ ടീച്ചർ എന്ന് പറയുന്നില്ലേ, അതിനകത്ത് അതേ എന്ന് പറയുന്നത് ആരാണ്? ദേ റെഫർ ടു ദ സ്റ്റുഡൻസ് ഹൂ സ്റ്റഡീഡ് ഇൻ ദി ഓൺ കൈൻഡ് ഓഫ് സ്കൂൾസ്. അതായത് ഇവിടെ ദേ എന്ന് പറയുന്നത് കുട്ടികളെയാണ്, അതായത് സ്വന്തം സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെയാണ്, അതായത് സ്വന്തം സ്കൂളിൽ പഠിച്ചിരുന്ന കുട്ടികളെയാണ് ഇവിടത്തെ ആയിട്ട് റെഫർ ചെയ്യുന്നത്. ഓക്കെ, അടുത്തത് സെക്കൻഡ് വൺ. വാട്ട് ഡസ് റെഗുലർ മീൻ ഹിയർ? അതായത് ഷുവർ ദേ ഹാഡ് എ ടീച്ചർ ബട്ട് ഇറ്റ് വാസ് എ റെഗുലർ ടീച്ചർ എന്ന് പറയുന്നില്ല, അതിനകത്തുള്ള റെഗുലർ എന്താണെന്നാണ് പറയുന്നത്. ഹിയർ റെഗുലർ റെഫേഴ്സ് ടു ദ മെക്കാനിക്കൽ ടീച്ചർ. ആൻസർ ഞാനിപ്പോൾ പറഞ്ഞത് ഹിയർ റെഗുലർ റെഫേഴ്സ് ടു ദ മെക്കാനിക്കൽ ടീച്ചർ. ഇവിടെ റെഗുലർ എന്ന് പറയുന്നത് മെക്കാനിക്കൽ ടീച്ചറിനെയാണ്. അതായത് മെക്കാനിക്കൽ ടീച്ചർ എന്ന് പറയുന്നത് സ്ഥിരമുള്ളതാണ്, പക്ഷേ റിയൽ ടീച്ചർ എന്ന് പറയുന്നത് അപ്പഴപ്പനും മാറും. അപ്പോൾ ഇവിടെ റെഗുലർ എന്ന് പറയുന്നത് മെക്കാനിക്കൽ ടീച്ചറിനെയാണ്. തേർഡ് വൺ. വാട്ട് ഈസ് ഇറ്റ് കോൺട്രാസ്റ്റഡ് വിത്ത്? ആൻസർ. ദ മെക്കാനിക്കൽ ടീച്ചർ ഈസ് കോൺട്രാസ്റ്റഡ് വിത്ത് ദ ഹ്യൂമൻ ടീച്ചേഴ്സ് ഓഫ് ദ ഏർലിയർ ടൈംസ്. ഇവിടെ എന്തിനെയാണ് കോൺട്രാസ്റ്റഡ് ആക്കിയിരിക്കുന്നത്? അതായത് ഇവിടെ കോൺട്രാസ്റ്റഡ് ആക്കിയിരിക്കുന്നത് മെക്കാനിക്കൽ ടീച്ചറിനെയാണ്. പണ്ടത്തെ ഹ്യൂമൻ ടീച്ചേഴ്സുമായിട്ടാണ് ഇവിടുത്തെ മെക്കാനിക്കൽ ടീച്ചറിനെ കോൺട്രാസ്റ്റഡ് ആക്കിയിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ നമ്മുടെ ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസ് കഴിഞ്ഞു. ഇനി അടുത്തത് പാരഗ്രാഫായിട്ട് ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസ് എഴുതുക എന്നാണ്. 8 ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് അടുത്ത പാർട്ടി ചെയ്യാം. ഈ ടിക്ക് ഇട്ടതെല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്തതാണ്. ഇനി അതിൻ്റെ ഒരു ലോങ് ആൻസർ ക്വസ്റ്റ്യൻസ് എല്ലാം ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നതാണ്, ഷോർട്സ്. ഓക്കെ, ഇത്ര എക്സ്പ്ലെയിൻ ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് എത്ര മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള എല്ലാം ആൻസറായിട്ട് ഷോർട്സ് വീഡിയോ ആയിട്ട് ഇടുന്നതാണ്. ഇനിയുള്ള ആൻസേഴ്സ് ഒന്നും ഞാൻ ഡിസ്കസ് ചെയ്യുകയില്ല. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്.